രാവിലെ കാക്കനെ ഓടിക്കാൻ പോവാ. അയ്യോ മമ്മി, നമ്മുടെ കപ്പളങ്ങ തിന്നല്ലോ കാക്ക. ഈ കാക്കയ്ക്കുണ്ടോ? കാക്ക നമ്മൾ ചെല്ലുന്നതിനാ നമ്മളെ തെറി വിളിക്കാന്ന് തോന്നുന്നു. ഉണ്ടോ ആ കപ്പളങ്ങ? നോക്കിക്കേ മമ്മി, ഡാഡി വലിയ കാര്യത്തിൽ മൂടി വെച്ചിരുന്നതാണേ. നോക്കിക്കേ, ആ പടുതായുടെ ഇടയിൽ കൂടെ ഒരു കിഴുത്ത ഉണ്ടാക്കി. അയ്യോ, തിന്ന് പറിച്ചോ മമ്മി? ഇങ്ങനെ പറിക്കും, എത്തുവോ? മമ്മി ഡാഡി വലിയ തകരപ്പാട്ടയൊക്കെ വെച്ച് മറച്ച് വെച്ചതാ. കാക്കയോടാ കളി. ഇന്ന് നമ്മൾ കപ്പളങ്ങ പറിക്കാൻ പോവാണ് ഗേൾസ്. എന്നിട്ട് മമ്മി കപ്പളങ്ങ പറിച്ചെടുത്തു. കാക്ക മുഴുവൻ കൊത്തി. അയ്യോ മമ്മി, ആദ്യം ഉണ്ടായ കപ്പളങ്ങ അല്ലേ? നല്ല നിറ വേണം.